കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനക്കെതിരെയും പെട്രോൾ ഡീസൽ പാചകവാതക വിലക്കയറ്റത്തിനെതിരെയും എൽഡിഎഫ് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പഴയ കാലത്തേതുപോലെ നാവടക്കൂ ഒരക്ഷരമുരിയാടരുത് എന്ന് ചില മാധ്യമത്തിന്റെ മാധ്യമങ്ങളുടെ മേലാളന്മാർ കോടതികളൊക്കെ പറയുമ്പോൾ ഞങ്ങൾ വളരെ വിനയപൂർവ്വം ചോദിക്കുന്നു, നമ്മുടെ രാജ്യത്തിൻ്റെ ഈ വില നിലവാരം വർദ്ധിക്കാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറിനോട് ഉത്തരവിടാനാവുമോ? നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളാകെ വിറ്റ് നമ്മുടെ നാടുണ്ടാക്കിയതെല്ലാം കുത്തകകൾക്കും കോർപ്പറേറ്റുകൾക്കും കൊടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നുള്ള ഓർഡറിടാം. എന്റെ ജുഡീഷ്യറിക്ക് കഴിയുന്നില്ല. ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു വെക്കുകയാണ്, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഈ സംവിധാനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന ആ ഒരു പുസ്തകമുണ്ടല്ലോ, ആ പുസ്തകം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയും വലിയ സമരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഒരു നൂറ്റാണ്ടുകാലം സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടി നടന്ന സമരം. ആ സമരത്തിൽ പണിമുടക്കുണ്ട്, ധർണയുണ്ട്, പിക്കറ്റിംഗ് ഉണ്ട്, നിയമലംഘന പ്രസ്ഥാനമുണ്ട്. അങ്ങനെ രൂപപ്പെട്ട ഒരു മതനിരപേക്ഷ ഭരണഘടനയും അതിൻ്റെ ചട്ടക്കൂടുമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത് എന്ന തിരിച്ചറിവ് ഈ ഘട്ടത്തിൽ ഈ വിശാരദന്മാർക്കെല്ലാം തന്നെ ഉണ്ടാകണം എന്ന് ഞങ്ങൾ വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്. സിപിഐ നിയോജകമണ്ഡലം സെക്രട്ടറി കെ കെ ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, എൻ സി പി ജില്ലാ സെക്രട്ടറി എ എൽ ജേക്കബ്, കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറി പി എസ് ഉത്തമൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോഫി കുര്യാക്കോസ്, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ്, സിപിഐഎം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഡോക്ടർ കെ ഡി ബാഹുലയൻ മാസ്റ്റർ, എം കെ പ്രഭാകരൻ, പുഴയ്ക്കൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി കെ എസ് സുഭാഷ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം കെ പ്രമോദ് കുമാർ, എം ജെ ബിനോയ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ വക്താക്കളായ ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത് 70 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ഉണ്ടാക്കിയെടുത്ത എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും കുത്തകകൾക്ക് തീരെഴുതി കൊടുക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കർഷക പ്രക്ഷോഭം പോലുള്ള ജനകീയ സമരങ്ങളിലൂടെ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ട നടപടികൾ ഇടതുപക്ഷ മുന്നണികൾ സ്വീകരിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സേവ്യർ ചിറ്റപ്പള്ളി കൂട്ടിച്ചേർത്തു. ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലേക്കും ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും തൊഴിലില്ലായ്മയിലേക്കും നമ്മുടെ സമൂഹം മാറുന്ന ഒരു അവസരം വരുമ്പോ ആ അവസരങ്ങളൊക്കെ തന്നെ അത് പ്രതിഷേധത്തിന്റെ രൂപത്തിൽ ആവാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഇന്ത്യ രാജ്യത്ത് RSS ഒരുക്കിക്കൊണ്ടിരിക്കുക. അതാണ് ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് കലാപം സംഘടിപ്പിക്കുന്നത്, അതാണ് മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കലാപം സംഘടിപ്പിക്കുന്നത്. ഇന്ത്യ ഹിന്ദുത്വ രാഷ്ട്രമാക്കുന്നതിന് വേണ്ടി RSSന്റെ അജണ്ട ഇന്ത്യ സമൂഹത്തിനകത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ യാതനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾ ഭിന്നിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ 10 വോട്ടുണ്ടെങ്കിൽ 6 വോട്ട് ഞങ്ങൾ മേടിക്കും. 4 വോട്ട് മേടിച്ചു കഴിഞ്ഞ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെയാണ്,